Assalamu alaikum. Alhamdulillah, brother. Gurusai Atula, Abu Bakr Mash, Majid Mashok, Sadassu Vende, Avarikartha Session Vende, Vekki Ayarikon Manisila Gana. Yadalir 10 Minchine Agathu Vende, Edugal Sabinagal, Namude Kerala Muslim, Sattu Narmadiye, Etratolam Swadhi Nichu Ennore Charcha, Namukku Valare Samkshiptamayi Nadatham. Namude Veedukal Okke, Quran Paribalikana the Bolatana Valere Pavitra the Uruguay, Bhavya the Uruguay Paribalikana Uru Punya Granda Man Sabinagala, Edugala. Number of Udugal, okay, Quran Sutrikana, Quran Sanji and De, Quran Urayande, Ade Bolatane Sabinagal Sutrikanum, Sabina Uragal, number of Udugal in the Paragalatoke Purum, Palavudugalum, Alkanamit. Indu Vandana, Quran Poli, but say, what are the deal? Why can a Quran a card? Kurzel Abimkim, Iterum Sabina Galodum, Edu Galodum, Engen, Muslim Society, Vanu, Bavichu, and the Uru Tarchayan and Kadi Mai Nadatan. I will very garanum Islamica Samuham Pate, Sunni Samuham and the Barana, the ritual cinema Ajar and Galaka, Anishan and Galaka, Walia Pradanium Nalguna Uru Samuhamana. Material samudayangalekkal, material janapadangalekkal, ettavum koodal anushtanangalanengilum, prarthanangalanengilum, jeevithinte muzhuvan samayavum, anushtanavum, prarthanangalumayi, kazhiyanamennanu, nammude mathathinte pramanikamaya, nirdesham ennu parayunnathu. Adinte oru practical life-ine anugunamana reethiyil, ettavum pinthuna nalkunna oru granthamanu, athengil orupadu chollukaludeyum, prarthanakaludeyum, idavukaludeyum, samaharamanu. Setitil is Sabina Gala, Edugal and the Caparina. Adi Mendani Sabina, Indani Edugal, Sabina and the Padam, Persian Padamana and Nana Arabi Primula. Rathril Parayam Sayumade and Nana Sabina and the Patatina Artham. Rathri in the Parimbo Sadanagadil, Ishama Gripina Dailana, Sabina Galilla, Idabugal, Prathanagal, Malagal, Maulu Galakanamal, Parayam Sayarula. Edugal എന്നും ഇവയെ പറയുന്നു അല്ലെങ്കിൽ മൗലിദ് കിതാബ് എന്ന് ഒരു ടോട്ടലി നമ്മൾ അങ്ങനെ അതിനെ പറയാറുണ്ട് ഏടുകൾ വിവിധങ്ങളായിട്ടുള്ള ഏടുകൾ ചേർന്ന ഇതുകൊണ്ട് തന്നെ അതിനെ ഏടുകൾ എന്ന് പറയുന്നു ഏതായാലും ഈ സബീനകളിലും ഏടുകളിലൊക്കെ ഉള്ളത് ഇവിടെ പറയപ്പെട്ടതുപോലെ മാലകളും മൗലിദുകളും വിർദുകളും ഹിസ്ബുകളും മുനാജാത്തുകള് ബൈത്തുകള് ഖസീദകള് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിസ്കാര കണക്ക് അടക്കമുള്ള ഒരു Muslim Sadhana Karna Jeevathil Mada Prayoga Jeevathil Avanik Avishamula Yendoke Undo Anushtana Mavate Prathana Galavate Baitu Galavate Idokka Avanik Avishamula Okke Kortu Vecha Uru Samaharateyana Nammal Sabinagal Anengil Edugal Ennokke Parayunnu Innum Nammude Veedukalilum Marketukal Okke Undu 155 Vaka Edugal 313 Vaka Edugal 501 Vaka Edugal Ingane അതിന്റെ വിഷയവൈവിധ്യവും വിഷയവൈപുല്യവും അനുസരിച്ച് വകകൾ കൂടും അത്രയും കണ്ടന്റുകൾ അതിലുണ്ടാകുമെന്നാണ് അതുകൊണ്ട് മനസ്സിലാകുന്നത് ഈ ഏടുകളെ ഇത്രമേൽ സജീവമാക്കിയത് നമ്മുടെ പഴയകാല ജ്ഞാന സംവിധാനമായിരുന്ന ഓത്തുപള്ളികളാണ് ഓത്തുപള്ളി എന്ന പദത്തിൽ തന്നെ അവിടെ ഓത്തിനാണ് പ്രാധാന്യം എഴുത്തിനല്ല അതല്ലെങ്കിൽ എഴുത്ത് പ്രാഥമികമായി എഴുത്ത് പരിശീലിപ്പിക്കുമ്പോഴും കൂടുതൽ ഓതാനും ചെല്ലാനും അനുഷ്ഠിക്കാനും ഒരു മുസ്ലിമിനെ പരിശീലിപ്പിക്കുക എന്നതാണ് ഓത്തുപള്ളികൾ നിർവഹിച്ച ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം അറബി അക്ഷരങ്ങൾ കൃത്യമായി എഴുതാൻ പഠിപ്പിക്കുന്നതോടുകൂടെ ഖുർആനും ഖുർആനിലെ പ്രധാനപ്പെട്ട സൂറത്തുകളും കാണാതെ പഠിപ്പിക്കുന്നു അതോടൊപ്പം തന്നെ ഒരു ഒരു 4-5 വർഷം ഓത്തുപള്ളിയിൽ പോയ ഒരു ഒരു കുട്ടിക്ക് നിർബന്ധമായും മാലകളാണെങ്കിലും വിർദുകളാണെങ്കിലും പ്രാർത്ഥനകളാണെങ്കിലും ഇരവുകളാണെങ്കിലും മൗലിദുകളാണെങ്കിലും ഒക്കെ വളരെ സരളമായി വളരെ ഭംഗിയോടുകൂടെ തന്മയത്വത്തോടു കൂടെ ചൊല്ലാനും പാടാനും കഴിയും എന്നത് വളരെ നമ്മളൊക്കെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് നമ്മുടെ മുൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും പ്രമുഖ പണ്ഡിതനുമായിരുന്ന കാളമ്പാട് മുഹമ്മദ് ഉസ്മാനിയ അദ്ദേഹം വഫാത്താകുന്നതിന് 2-3 വർഷം മുമ്പ് അദ്ദേഹത്തോട് ഒരു 4-5 മണിക്കൂറിന് ദീർഘമായ സംഭാഷണം നടത്തിയിരുന്നു സുന്നി അഫ്കാറിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അദ്ദേഹം ഓത്തുപള്ളിയുടെ ഒരു പ്രൊഡക്റ്റാണ് ഓത്തുപള്ളിയിൽ പഠിച്ച ഒരു പണ്ഡിതനായിരുന്നു അതുകൊണ്ട് തന്നെ ഓത്തുപള്ളിയെക്കുറിച്ച് വിശദമായി അദ്ദേഹത്തോട് അന്ന് ചോദിക്കുകയുണ്ടായി അദ്ദേഹം അന്ന് പറഞ്ഞത്
ഓത്തു പഠനത്തിന് പുറമെ നിസ്കാര കണക്കുകൾ, സബീനകൾ, മുനാജാത്തുകൾ ഒക്കെ ഇവിടെ നിന്ന് പഠിപ്പിക്കും. മുഹദ്ദി മാല, റിഫായി മാല തുടങ്ങിയ മാല മൗലിദുകൾ, പാട്ടുകൾ എല്ലാം നല്ലവണ്ണം പഠിപ്പിച്ചിരുന്നു. ഓത്തുപള്ളി പഠനം തീരുമ്പോഴേക്ക് അത്യാവശ്യം ഒരു കിതാബ് ഓതിയ മനുഷ്യനായി തീരും എന്ന് പറയാം. സബീനയിലായിരുന്നു നിസ്കാര കണക്കുകൾ ഉണ്ടായിരുന്നത്. മഷായിഖന്മാരെ വന്നിച്ചുണ്ടാക്കിയതാകും പാട്ടുകൾ. അമലിയാത്തും ദീനിയാത്തും പ്രധാനമായി പഠിപ്പിച്ചിരുന്നു. അത് ചാലിലകത്ത് കുഞ്ഞമ്മദ് ആജി ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അവ തല മുതൽ അവസാനം വരെ പഠിപ്പിക്കും. അറബി മലയാളത്തിലായിരുന്നു അവ. പടപ്പാട്ടുകളും ഇവിടെ പഠിച്ചിരുന്നു. ഇതൊക്കെ ജനങ്ങൾ ഇഷാ മഗ്രിബിനിടയിൽ ചൊല്ലൽ പതിവാണ്. അദ്ദേഹത്തിന്റെ ആ ഇതിനൊരു കോട്ട് ചെയ്ത ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോ തീർച്ചയായും നമ്മൾ ഇന്നും പറയാറുണ്ട്, നമ്മുടെ പഴമക്കാരൊക്കെ വീട്ടിലിപ്പോ ഒരു ഓത്തും പാട്ടുമില്ല എന്ന്. ഈ ഓത്തും പാട്ടുമില്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ യാതൊരു അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഇല്ലാത്തൊരർത്ഥത്തിലാണ്. പണ്ട് കാലത്ത് ഒരു വീടിൽ ഏറ്റവും കൂടുതൽ ആത്മീയ അന്തരീക്ഷം മുറ്റി നിൽക്കുന്നത് അവിടെ നടന്നിരുന്ന ഓത്തുകളും പാട്ടുകളും തന്നെയായിരുന്നു. ഖുർആൻ ഓതുക മാത്രമല്ല, പാട്ടും പാടിയാണ് നമ്മൾ ഓരോ വീട്ടിലും ആത്മീയ സത്തയെ നമ്മൾ നിലനിർത്തി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ഒരു ഓത്തും പാട്ടും ഇല്ലാത്ത വീട് എന്ന് ഇന്നും നമ്മുടെ കാരണവന്മാർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വല്യമ്മമാരൊക്കെ വളരെ ഖേദപൂർവ്വം പറയാറുണ്ട്. ഈ സബീനകള് തീർച്ചയായും അവ വന്ന ഒരു കാലം, അതിലെ ഭാഷകള് ഉയർത്തി കാണിക്കുന്നുണ്ട്, പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ നമ്മൾ വളരെ പണ്ട് കാലത്ത് ഉപയോഗിച്ച ഭാഷകള്, ദിക്റുകളും പ്രാർത്ഥനകളൊക്കെ അറബിയിലാണെങ്കിലും അതിൽ ആമുഖങ്ങള് അതുപോലെ അതിന്റെ ഹെഡ് തലക്കെട്ടുകളൊക്കെ അറബി മലയാളത്തിലാണ്. പക്ഷെ അന്ന് അത് ഉപയോഗിച്ച ഭാഷ, ഇപ്പോ ഒജീനിച്ചാൽ ചൊല്ലുന്നത്, ഭക്ഷണം കഴിച്ചാൽ ചൊല്ലുന്ന പ്രാർത്ഥനക്കാണ് അത് പറയുന്നത്. അതുപോലെ ചേർച്ച സമയം ചൊല്ലുന്ന ദുആ, ചേർച്ച സമയം എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധം പുലർത്തുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥന, അതുപോലെ തണ്ടാസിൽ കടക്കുമ്പോൾ ചൊല്ലേണ്ടത്, പുതിയ പുട വാങ്ങുമ്പോൾ ചൊല്ലേണ്ടത്, മനോഹരം ചെയ്യുമ്പോൾ ചൊല്ലേണ്ടത്, ഈ ഒരു ഭാഷ തന്നെ അവ അത് പ്രതിഫലിപ്പിക്കുന്ന കാലത്തെയും സംസ്കാരത്തെയും കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഓത്തുപള്ളിയുടെ പ്രൊഡക്റ്റായി വന്നിരുന്ന നമ്മുടെ ആളുകൾ, പണ്ടുള്ള ആളുകളൊക്കെ സബീന വളരെ കാണാപ്പാടം പറയാനും ഓതാനും ചെല്ലാനൊക്കെ അറിയുന്ന ആളുകളാണ്. ഇന്നും മൗലിദ് സദസ്സുകൾ പങ്കെടുക്കുമ്പോൾ പഴമക്കാരായ ആളുകൾ നമ്മുടെക്കാൾ നന്നായി വളരെ ഉഷാറായി കാണാതെ മാലകളും ബൈത്തുകളും മൗലിദ് ഹദീസുകളൊക്കെ നന്നായി ചൊല്ലുന്ന കാണാം. അതൊക്കെ തീർച്ചയായും ഈ ഓത്തുപള്ളിയുടെ വലിയൊരു ഇഫക്റ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ഈ സബീനകളെയും വെർദുകളെ ഏടുകളെയും അവർ മുസ്ഹഫ് പോലെ തന്നെ വലിയൊരു പുണ്യ ഗ്രന്ഥമായി അവർ കണക്കാക്കിയത്? ഇവിടെ ഏറ്റവും വലിയൊരു ഇതിലെ ഒരു ഡിമെറിറ്റായി പറയുന്നത് മുസ്ഹഫിനെ, വിശുദ്ധ ഗ്രന്ഥത്തെ ഇകഴ്ത്തി ഏടുകളെയും സബീനകളെയും അവർ മുന്നിൽ വെച്ചു എന്നതാണ് ഇതിന് ഒരു ഒരു ഫീഡ്ബാക്ക്, ഒരു ഡ്രോബാക്ക് ആയിട്ട് ചില ആളുകൾ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് പ്രായോഗിക ജീവിതം, റിച്വൽസിനെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട ഒരു സമൂഹം അവരുടെ പ്രായോഗിക സൗകര്യത്തിന് വേണ്ടി പ്രാർത്ഥനകളെയും ഏടുകളെയും അപ്പോൾ ആശ്രയിക്കാൻ പറ്റുന്ന വിധത്തിൽ അവർക്ക് ഏറ്റവും പ്രാപ്യമായ ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത് അത് തീർച്ചയായും ഈ സബീനകളായിരുന്നു. അതുകൊണ്ടാണ് അവർ ഉറക്കത്തിലും ഉണർവിലും നിസ്കാരത്തിലും നിസ്കാരത്തിന് ശേഷമൊക്കെ കൂടെ കൂട്ടുന്ന ഒരു സാധനമായിട്ട്. പലപ്പോഴും ഈ നിസ്കാരപ്പായിൽ തസ്ബീഹ്മാലുണ്ടാവും, അതോടുകൂടെ തന്നെ എന്തുണ്ടാവും, നിസ്കാര കണക്കുണ്ടാവും, സബീനകൾ ഉണ്ടാവും, ഏടുകൾ ഉണ്ടാവും. പണ്ട് കാലത്തൊക്കെ എപ്പോഴും കൂടെ കൂട്ടുന്ന ഒരു പുണ്യ ഗ്രന്ഥമായിട്ട് തന്നെയാണ് ഈ സബീനകളെയും ഏടുകളെയും സമൂഹം പരിഗണിച്ചു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രധാനമായിട്ട് ആത്മീയമായ ലക്ഷ്യം തന്നെയാണ് ഇതിന്റെ പിന്നിലുണ്ടായിരുന്നത്. ഈമാൻ സലാമത്താകുക എന്നതാണ് പണ്ട് കാലത്തൊക്കെ പറയാം. അതിലുള്ള ചില പ്രാർത്ഥനകളുടെ ടൈറ്റിൽ നോക്കിയാൽ തന്നെ ആ ലക്ഷ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, ഈമാൻ സുബൂത്താകാനുള്ള പല വക നിസ്കാരങ്ങളും ദുആകളും, ഈമാൻ സലാമത്താകാനുള്ള ദുആ, ബഗദാദ് ഖാദിയോട് കിനാവിൽ അറിയിച്ച ഈമാൻ ദുആ, ഈമാൻ കിട്ടുവാൻ വീണ്ടും ദുആ, ഈമാൻ കിട്ടി മരിക്കുവാൻ മുത്തുനബി കിനാവിൽ അറിയിച്ച ദുആ, ഈമാൻ കാക്കപ്പെടുവാൻ സുബിഹിന്റെ ഫിറകെ ദുആ. ഇങ്ങനെ ഒരുപാട് ഈമാൻ കിട്ടാൻ വേണ്ടി, ഈമാൻ സലാമത്താകാൻ വേണ്ടി, ഈമാൻ സുബൂത്താകാൻ വേണ്ടി ഉള്ള പ്രാർത്ഥനകളാണ് ഇതിൽ ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ സബീനകളും ഏടുകളൊക്കെ പുത്തനാശയത്തെ പ്രതിരോധിക്കാനും അതോടൊപ്പം തന്നെ തങ്ങളുടെ ആത്മീയമായ ഭൗതികമായ ചോദനകളെ, ആവശ്യങ്ങളെ വേണ്ട രീതിയിൽ നിറവേറ്റാനുമാണ് ഈ സബീനകളെയും ഏടുകളെയൊക്കെ സമൂഹം ഇത്രമേൽ പരിഗണിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എന്താണ് വിർദ്ദുകള് ഹിസ്ബുകള് റാത്തിബുകള്? വിർദ്ദ് എന്ന് പറഞ്ഞാൽ സ്ഥിരമായി ഓടുന്നത്, പതിവായി ചെല്ലുന്നത് എന്നൊക്കെയാണ് അർത്ഥം. ഖുർആനിലും ഹദീസിലും വന്നത് വാരിദായി വരിക എന്നൊക്കെ നമ്മൾ സമാര് പറയാറുണ്ടല്ലോ. ആ അർത്ഥത്തിലും ഒരു പക്ഷേ വിർദ്ദുകൾ എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഏഴ് ദിവസത്തെ വിർദ്ദുകൾ, നിസ്കാരത്തിന് ശേഷമുള്ള വിർദ്ദുകൾ, റമദാൻ 1 മുതൽ 30 വരെ ചൊല്ലേണ്ട വിർദ്ദുകൾ, ഇങ്ങനെ പല വിർദ്ദുകളും നമുക്ക് സബീനകളിൽ കാണാൻ പറ്റും. ഹിസ്ബുകൾ എന്നും ഇതേ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഹിസ്ബുൽ നസർ, അബുൽ ഹസൻ ഷാദിലിയുടെ ഹിസ്ബുൽ നസർ, ഹിസ്ബുൽ ബഹർ, അതുപോലെ ഇമാം നവവിയുടെ ഹിസ്ബുൽ നവവി തുടങ്ങിയ ഹിസ്ബുകളൊക്കെ നമുക്ക് സബീനയിൽ കാണാൻ പറ്റും. അതുപോലെ റാത്തിബ്, റാത്തിബ് എന്നതും ഈ പതിവായി ചെല്ലുന്ന കാര്യത്തിന് തന്നെയാണ് റാത്തിബ് ഭാഷാപരമായി പറയാറ്. റാത്തിബ് എന്നത് പിന്നെ റാത്തിബ് എന്നതിലേക്ക് മാറി എന്നതാണ് അർത്ഥം. പക്ഷെ എന്നാലും ഹദീസുകളിൽ മറ്റു വന്ന അനേകം ദിക്കുകൾ ചേർത്ത് വർത്താണ് റാത്തിബുകൾ എഴുതിയിട്ടുള്ളത്. റാത്തിബ് ഹദ്ദാദ് റാത്തിബ് ഒക്കെ പറയുന്നത് ഹദീസുകളും മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ വന്ന ദിക്കറുകളെയും പുണ്യ ആയത്തുകളെയും ഒക്കെ ചേർത്ത് വെച്ച് എഴുതപ്പെട്ട ആന്തോളജിക്കും സമാഹാരത്തിനും റാത്തിബ് എന്ന് പറയാറുണ്ട്. നന്മ തേടാനും വിപത്തുകളിൽ നിന്ന് കാവൽ ചോദിക്കുവാനും വേണ്ടി തയ്യാറാക്കപ്പെട്ട ചില പ്രാർത്ഥനകളുടെയും ദിക്കറുകളുടെയും സമാഹാരമാണ് റാത്തിബ്. ഹദ്ദാദ് റാത്തിബ്, പൂക്കോയാന്റെ റാത്തിബ്, റാത്തിബ് രിഫായ് തുടങ്ങിയ ഒരുപാട് റാത്തിബുകൾ ഇത്തരം സബീനകളിലൊക്കെ നമുക്ക് നോക്കിയാൻ പറ്റും, കാണാൻ പറ്റും. മറ്റൊന്ന് നിസ്കാര കണക്കായ സബീനകളിലെ ഒരുപക്ഷെ നമ്മുടെ വീട്ടിലെ സാധാരണക്കാരായ ഉമ്മമാരും കാമ്മമാരൊക്കെ ഏറ്റവും കൂടുതൽ സബീന ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇത്തരം അനുഷ്ഠാനങ്ങളെ കൂടി പഠിക്കാൻ വേണ്ടിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിസ്കാര കണക്ക്. ഒരു അനുഷ്ഠാനത്തിന്റെ പേരിൽ കണക്ക് കണക്ക് എന്ന പദം ചേർത്ത് നിസ്കാര കണക്ക് എന്ന് പറയാം. അഥവാ എങ്ങനെ നിസ്കരിക്കണം, നിസ്കാരത്തിന്റെ ഫർളുകൾ എന്താണ്, ഷർത്തുകൾ എന്താണ്, അതിന്റെ രീതി എന്തൊക്കെയാണ്, ഓരോ സമയത്തും ചെല്ലേണ്ട ദിക്കുറുകൾ എന്താണ്, പ്രാർത്ഥനകൾ എന്താണ് എന്ന് കൃത്യമായി വിശദീകരിക്കുന്ന ഭാഗത്തെയാണ് നിസ്കാര കണക്ക് എന്ന് പറയുന്നത്. ഇത് സബീനകളുടെ കൂടെയുണ്ട്, അതല്ലാതെ ഇത് ഡിഫറൻ്റ് ആയിട്ട് നിസ്കാര കണക്ക് മാത്രമായി അച്ചടിച്ചും വരാറുണ്ട്. പിന്നെ ഈ സബീനകളിലെ പ്രാർത്ഥനകൾ പ്രധാനമായിട്ട് 3 രീതിയിൽ നമുക്കിതിനെ തരംതിരിക്കാവുന്നതാണ്. 1, പ്രത്യേക ആവശ്യങ്ങൾ നേടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ. ഉദാഹരണം, അറിവ് നേടാനുള്ള പ്രാർത്ഥന, പാമ്പ് വിഷം ഇറങ്ങാനുള്ള പ്രാർത്ഥന, രോഗശാന്തി ലഭിക്കാനുള്ള പ്രാർത്ഥന, ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പ്രാർത്ഥന, കഞ്ചുൽ അർഷ് അല്ലേ, കഞ്ചുൽ അർഷ്, നമ്മളെ ഉമ്മമാരൊക്കെ കഞ്ചുൽ അർഷ് അളമുസലാത്ത് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. കഞ്ചുൽ അർഷ് എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്. 1, അപ്പൊ പ്രത്യേക ആവശ്യങ്ങൾ നേരാനുള്ള പ്രാർത്ഥന എന്നാണ്. 2, ചില മഹാന്മാരുടെ പേരിൽ അറിയപ്പെടുന്ന പ്രാർത്ഥന. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആദനബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന, അസ്ഹാബുൽ കഹ്ഫിന്റെ പ്രാർത്ഥന, ഇമാം നബവി എന്നിവരുടെ പ്രാർത്ഥന, ഇങ്ങനെ ഒരുപാട് മഹാന്മാരുടെ പേരിലെ പ്രാർത്ഥനകളുണ്ട്. മറ്റൊന്ന് പ്രത്യേക സാഹചര്യങ്ങളുടെ പ്രാർത്ഥന, അഥവാ ബറാത്തി രാവിലെ പ്രാർത്ഥന, ഖബറിനടുത്ത് ചെല്ലുമ്പോഴുള്ള പ്രാർത്ഥന, ഇങ്ങനെ പ്രത്യേക സാഹചര്യങ്ങളുടെ പ്രാർത്ഥന. പിന്നെ സബീനകൾ കാണുന്നത്, ഞാൻ ഓടിച്ചു പോവാണ്, ഇരവുകളാണ്. എന്താണ് ഈ ഇരവുകൾ? ഇരവുകൾ എന്ന് പറയുന്നത് അറബി മലയാളത്തിൽ എഴുതിയ പ്രാർത്ഥനാ മൊഴികളാണ്. ഒരു പദ്യരൂപത്തിലുള്ള പ്രാർത്ഥനാ മൊഴികളെയാണ് നമ്മൾ ഇരവുകൾ എന്ന് പറയുന്നത്. പടിപടിയായി അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്ന പ്രാർത്ഥനാ മൊഴികളാണ്, പ്രാർത്ഥനാ ഗീതങ്ങളെയാണ് നമ്മൾ ഇരവുകൾ എന്ന് പറയുക. ഇരവ് എന്ന് പറയാം ഇരക്കുകയാണ്, ഇരക്കുക എന്ന് പറയാം യാചിക്കുക, നമ്മൾ ദ്വാ ഇരക്കുക എന്നാണോ പറയാം. ആ ഒരു അർത്ഥത്തിൽ നിന്നാണ് ഇരവുകൾ എന്ന് പറയുന്നത്. ഈ ഇരവുകൾ നല്ല ഈണത്തിലൊക്കെ താളത്തിലൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ ചെല്ലാറുണ്ട്. അവസാനം ഏകല്ല ഏകിടല്ല എന്നൊക്കെ അവസാനത്തിൽ വരുന്ന ഇരവുകൾ നമുക്ക് പറയാം. ഒരു ഉദാഹരണത്തിന് വേണ്ടി പറയാം, അലം ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന അംബർ മുഹമ്മദ് കാവൽ ഏകല്ല താലേലം ഉഹറവിയായുള്ള ആലത്തിൽ തരുളർ മുഹമ്മദ് കാവലിൽ ഏകല്ല ആദി ബിസ്മില്ലാഹി ഹംദും ഓതി നൽസലാത്തെ ആണതിൽ പിൻ അബ്ദഊ ഞാൻ ഇരവിടെ തൂടിത്തെ ബാധിദാഹം വന്ന് അജ്സും വേദന പേരുത്തെ മരണമില്ലാ നെഫിസത്തോരെ കാവലേ ഗീതല്ല. ഇങ്ങനെ വ്യത്യസ്ത ഇരവുകൾ നമുക്ക് സബീനകളിൽ കാണാൻ പറ്റും. അതുപോലെ സലാത്തുകൾ, സലാത്തു നാരിയ, ആലമു സലാത്ത്, അതുപോലെ ഇമാം ജസൂരി തങ്ങളുടെ ദലായിലുൽ ഖൈറാത്ത് സലാത്തുകളൊക്കെ കാണാൻ പറ്റും. അതുപോലെ മുനാജാത്തുകൾ, സബീനകൾ കാണുന്ന മറ്റൊരു ഇനമാണ് മുനാജാത്തുകൾ. അത് പടച്ചോനോട് നേരിട്ടുള്ള ഒരു സംഭാഷണം, തങ്ങളുടെ കുറ്റങ്ങളൊക്കെ സമ്മതിച്ചുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ പടച്ചോനോട് ആവശ്യപ്പെടുന്ന ഒരു സംഭാഷണ കവിതയാണ് നമ്മൾ മുനാജാത്ത് എന്ന് പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെയും അലി റളിയല്ലാഹുവിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ ഒരുപാട് മുനാജാത്തുകളുണ്ട്. അലി റളിയല്ലാഹുവിൻ്റെ മുനാജാത്ത്, ഇലൈക യാ റബ്ബി ഖദ് വജ്ജഹ്തു ഹാജാതി വജ്ഇതു ബാബക യാ റബ്ബി ബിറഗ്ബാതി അൻതൽ അലീമു ബിമാ
എജിരി ലമീറു ബിഹി യഅലിമൽ ഗൈബി അല്ലാമൽ ഖഫിയാതി. ഇങ്ങനെയാണ് മുനാജാത്തുകളുടെ പ്രാരംഭം. അതുപോലെ തന്നെ സബീനകൾ, കസീദകൾ, അതുപോലെ ബൈത്തുകൾ, അതുപോലെ പിന്നെ ഒരുപാട് ചെറിയ ചെറിയ ടിപ്സുകൾ ഒരു വിശ്വാസിക്ക് മനസ്സിന് തോന്നുന്ന, മനസ്സിന് ആശ്വാസം ലഭിക്കുന്ന ഒരുപാട് ടിപ്സുകളൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. ഈ സബീനകളെ കുറിച്ചുള്ള ഒരു ചെറിയ വിലയിരുത്തലാണ് ഇവിടെ നടന്നത്. സബീന എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ പറഞ്ഞു രാത്രിയിൽ പാരായണം ചെയ്യുന്നതാണ്. അത് ഇത്രമേൽ നമ്മുടെ മതജീവിതത്തോട് ചേർന്ന് നിൽക്കാൻ കാരണം അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും അത്രമേൽ ബഹുമാനിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നൊരു സമൂഹമാണ് മുസ്ലിം സമൂഹം എന്നതുകൊണ്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു. അസ്സലാമു അലൈക്കും.